അക്കപ്പോരിൻ്റെ 20 നസ്രാണി വർഷങ്ങൾ, തുടർന്ന് അതിൻ്റെ രണ്ടാം ഭാഗം പോലെ മാന്തളിരിൻ്റെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. സാധാരണ ഒരു ഫിക്ഷൻ എഴുത്തുകാരൻ തൻ്റെ ഇത് കഴിഞ്ഞാൽ ആ കഥയും കഥാഭൂമികയും പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുമെന്നും, പക്ഷെ മാന്തളിരിൻ്റെ തുടർക്കഥകൾ എന്നും എന്നിലൊരു ആവേശമായി ഉണ്ടായിരിക്കുമെന്നും സാറ് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ആ കഥകൾക്കും ആ കഥാഭൂമിക്കും കഥാപാത്രങ്ങൾക്കും ഇനിയും ധാരാളം കഥകൾ ബാക്കി പറയാനുണ്ടെന്നുള്ള ഒരു ഉറപ്പാണ്. അതിന് ചെന്നെത്തേണ്ട ഒരേ ഒരിടം അങ്ങയുടെ ഓർമ്മകളാണ്. ചെയ്യേണ്ട ഒരേ ഒരു കാര്യം അതിനെ ക്രമബദ്ധമായോ ക്രമരഹിതമായോ അടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ക്രമബദ്ധമായി തൻ്റെ ഓർമ്മകളെ അടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് 20 എന്നൊരു മനുഷ്യ ജീവിതത്തെ എന്തിനാണ് 20 എന്നൊരു ഘട്ടമായി വിശേഷിപ്പിക്കുന്നത്? അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കും അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ആ 20 പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആദ്യമായി അത് പറയാൻ. അന്ന് ആദ്യത്തെ ഒരു 20 വർഷക്കാലം ഞാൻ കേരളത്തിലും ഇന്ത്യയിലുമായി ജീവിച്ചു. പിന്നീട് ഒരു 20 വർഷമാണ് ഗൾഫിൽ ജീവിച്ചത്. അങ്ങനെ പല വിധത്തിൽ 20കൾ ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് ഞാൻ വിചാരിക്കുന്നത്, ഓരോ 20 വർഷം കഴിയുമ്പോഴും മനുഷ്യൻ്റെ ഒരു ഘട്ടം പിന്നിടുകയാണ് എന്നുള്ളത്. അങ്ങനെ ഒരു 4 20കളുടെ ഒരു ഘട്ടമാണ് മനുഷ്യജീവിതം എന്നുള്ള ഒരു തോന്നൽ എങ്ങനെയൊക്കെയോ എൻ്റെ ഉള്ളിൽ കടന്നു കൂടിയിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ 20കളെ ആശ്രയിച്ച് 4 നോവലുകൾ എഴുതണമെന്ന് ആഗ്രഹിച്ചത്. അതിൽ 2 ഭാഗങ്ങളാണ് ഇപ്പോൾ എഴുതി തീർത്തത്. ബാക്കി 2 എഴുതുമോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. എഴുതണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ. ഹരീഷിനെ കുറിച്ച് കൂടുതൽ ആൾക്കാർക്ക് കേൾക്കാൻ ഇഷ്ടം മീശ വിവാദമാണ്. അതുകൂടെ ചേർത്ത് ഉത്തരം പറഞ്ഞാൽ മതി. എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ കഴിയില്ല. ഒരു കൃതിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തെ എടുത്തുകൊണ്ടല്ല അതിനെ വിലയിരുത്തേണ്ടത്. പുസ്തകം നിരോധിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യ ലംഘനമാണ്. ചീഫ് ജസ്റ്റിസ് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയുടെ സുപ്രധാനമായ വിധികളിലൊന്നാണ്. മലയാള സാഹിത്യ ഹരീഷ് കക്ഷി ചേർന്നിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും പ്രസാധകരെയും കക്ഷി ചേർത്ത് മീശ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജിയിലെ വിധിയാണ്. മീശ വിവാദം വലിയ തോതിൽ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചു. എന്നാൽ ഈ വിധി ഒരുപക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ വന്ന ഏറ്റവും വലിയ വിധി. ഹരീഷിനെ തന്നെ അടയാളപ്പെടുത്തുന്നത് ഒരു മലയാളി സാഹിത്യകാരൻ തന്റെ കഥയ്ക്ക് വേണ്ടി നാളെ സുപ്രീം കോടതി വരെ പോയ ഒരാളെന്ന നിലയിലാണ്. പക്ഷേ ഈ ഒരു വിധി ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് വേണ്ടത്ര ഉത്സാഹം കാണിക്കാത്തതെന്ന് ഹരീഷിൻ്റെതായ ഭാഷയിൽ മറുപടിയുണ്ടോ? തീർച്ചയായും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിധി ഇപ്പോൾ ഈ നോവൽ സംബന്ധിച്ച വിധിയാണ്. അതിനുമുമ്പ് പെരുമാൾ മുരുകൻ കേസിലെ മദ്രാസ് ഹൈക്കോടതിയിലെ വിധിയായിരുന്നു. ഞാൻ ഒരു നിയമവിദഗ്ധനല്ല എന്ന് പറയാം. പിന്നെ ഞാനും അന്ന് അതിശയപ്പെട്ടിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇതിന് മാധ്യമങ്ങൾ ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. കാരണം പെരുമാൾ മുരുകൻ കേസിൻ്റെ വിധിക്ക് അന്ന് മലയാള പത്രങ്ങളെല്ലാം ഏറ്റവും മുൻനിരയും 3 കോളൊക്കെ വാർത്ത കൊടുക്കായിരുന്നു. മീശയുടെ വിഷയത്തിൽ വന്നപ്പോൾ മനോരമ ചരമക്കോളത്തിലാണ് കൊടുത്തത്. ചരമക്കോളത്തിൻ്റെ തൊട്ടിപ്പുറയാണ് കൊടുത്തത്. കേരളത്തിലെ എല്ലാ പത്രങ്ങളും തന്നെ അതാണ് കൊടുത്തത്. അതിനെനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം നമ്മൾ എന്ത് പറഞ്ഞാലും കേരളത്തിൽ വേറെ തരത്തിൽ പ്രബലമാണ്. ഒരു സവർണ ഭാവുകത്വം കേരളത്തിൽ വളരെ ശക്തമായിട്ടുണ്ട്. വളരെ, കാരണം നമ്മുടെ എഴുത്തിലും നമ്മുടെ രീതിയിലും എല്ലാം അത് അന്തർലീനമായിട്ട് വളരെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ മുറിപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യാൻ പത്രങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പത്രങ്ങളും ആഗ്രഹിക്കുന്ന ചാനലുകളും നമ്മുടെ മാധ്യമങ്ങളും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അത് അതിൽ മാത്രമല്ല, നമുക്ക് ശബരിമല വിധി വന്നപ്പോഴും അത് കാണാം. കാരണം അതിനെ മുറിപ്പെടുത്തുന്ന ഒന്നും ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. സുപ്രീം കോടതി വിധി ഉണ്ടായാൽ പോലും മറുപക്ഷത്താണ് നമ്മുടെ മാധ്യമങ്ങൾ. അത് നമ്മുടെ പൊതുബോധത്തിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ ഒരു പത്രത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഒരു പൊതുബോധത്തിൻ്റെ പ്രശ്നമാണ്. അതെങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ ചെറുതായിട്ട് പോലും മുറിപ്പെടുത്തുന്നത് ചാനലുകൾക്കും പത്രങ്ങൾക്കും പൊതുസമൂഹത്തിനൊക്കെ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അവരത് മനഃപൂർവ്വം ചെയ്തല്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് ആ ചരമക്കുളത്തിൻ്റെ വാർത്ത കൊടുത്ത എഡിറ്റ് ചെയ്ത ആള് എൻ്റെ സുഹൃത്താണ്, എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹം പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നില്ല, അത് അങ്ങനെ കൊടുക്കേണ്ടി വന്നത്, രക്ഷയില്ല, വേറെ മാറുകയില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് മലയാള കേരളത്തിൻ്റെ രീതി അങ്ങനെയാണ്. മീശ വിവാദ സമയത്ത് വലിയ തോതിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആളാണ് താങ്കൾ. അപ്പം ആ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് പിന്നീട് പുസ്തക രൂപത്തിൽ ഇറക്കാൻ, ആദ്യം പുസ്തകമായി ഇറക്കുന്നില്ല എന്ന് പറഞ്ഞ് മലയാളിയുടെ മനസ്സ് പാകപ്പെടുന്ന സമയത്ത് മാത്രമാണ് ഞാനത് പുസ്തകമായി ഇറക്കുമെന്ന് പറഞ്ഞു. പിന്നീട് പുസ്തകമായി ഇറക്കുകയും ചെയ്തു.
ഉടനെ തന്നെ പുസ്തകമായിട്ട് അത് ഇറക്കിയില്ലെങ്കിൽ അത് കൂടുതൽ വായിക്കപ്പെടില്ല എന്നുള്ള തോന്നൽ അങ്ങനെയല്ല. ഈ മീശ എന്ന നോവൽ ഈ വിവാദത്തിൽ കുടുങ്ങിയില്ലായിരുന്നുവെങ്കിൽ അത് മെച്ചപ്പെട്ട നിലയിൽ വായിക്കുമായിരുന്നു എന്ന് തോന്നിയിട്ടില്ല ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ. സാധാരണക്കാർ കാണുമ്പോൾ മീശ വിവാദത്തിൽ പെട്ടതുകൊണ്ടാണ് അതിന് സർക്കുലേഷൻ കൂടിയതെന്ന് പറയും. പക്ഷെ ഒരു എഴുതുന്നതിന് പൂർണ്ണമായ ഒരു ആത്മസംതൃപ്തി തൻ്റെ പുസ്തകം വിവാദങ്ങളിൽ കുടുങ്ങി അതിനർഹിക്കുന്ന ഒരു വായനയിലേക്ക് എത്തിയില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്. ഒരു പുസ്തകത്തെ കുറിച്ച് വിവാദം ഉണ്ടായാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് പ്രധാനമായിട്ടും. ഒന്ന്, ബിനു പറഞ്ഞ പോലെ പുസ്തകം നന്നായിട്ട് വിൽക്കപ്പെടും തീർച്ചയായിട്ടും, യാതൊരു സംശയമില്ല. ഒരു വിവാദം ഉണ്ടായാൽ കുറേ പേര് വാങ്ങിച്ചു കൂട്ടും, അത് എഴുത്തുകാരന് കാശ് കിട്ടും, വളരെ നല്ല കാര്യമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിനൊരു മറുവശമുള്ളത് പുസ്തകം വേണ്ട രീതിയിൽ വായിക്കപ്പെടുകയില്ല എന്ന് തന്നെയാണ്. കാരണം ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്തവർ പോലും പലരും വിവാദം ശരിയാണോ തെറ്റാണോ എന്നാണ് സംസാരിക്കുന്നത്, അല്ലാതെ ആ പുസ്തകത്തിൽ പറയുന്ന കാര്യം പുസ്തകം എന്താണ്, ആ നോവൽ നല്ലതാണോ ചീത്തയാണോ, എഴുതിയ രീതി ശരിയാണോ, അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എല്ലാവരും പുകഴ്ത്തണമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഈസ്തെറ്റിക്കലായ വായന ഒരു വിവാദം ഉണ്ടാകുന്ന പുസ്തകത്തിന് നടക്കാൻ പാടാണ്, അല്ലെങ്കിൽ താമസിച്ച് നടക്കത്തുള്ളതാണ് എൻ്റെ വിചാരം. അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് മേശയ്ക്ക്. പക്ഷെ പിൽക്കാലത്ത് പരിഹരിക്കപ്പെടുകയും ചെയ്യും, കുറേ കഴിയുമ്പോൾ ആൾക്കാർ വായിച്ചോളും, വേറെ പ്രശ്നമൊന്നുമില്ല. അത് വിവാദം എന്ന് പറയുന്ന കുറച്ച് നാളത്തെ മാത്രം ആയുസുള്ളൊരു കാര്യമാണ്, രണ്ടോ മൂന്നോ ആഴ്ചയോ ഒരു മാസമോ അല്ലോ നിൽക്കുന്ന കാര്യം. അത് ഏത് പുസ്തകത്തിൻ്റെ കാര്യത്തിൽ, വിവാദങ്ങൾ പൊതുവെ അങ്ങനെയാണ്, കുറച്ച് കാലം നിൽക്കത്തുള്ളൂ. അതേസമയം ഒരു പുസ്തകം നീണ്ടു നിൽക്കുന്ന വായന ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഒരു കവിതയാണെങ്കിലും കഥയാണെങ്കിലും നോവലാണെങ്കിലും 25 വർഷം കഴിഞ്ഞോ 30 വർഷം കഴിഞ്ഞോ ആൾക്കാർക്ക് വായിക്കാവുന്നൊരു കാര്യമാണ്. അത് നല്ലതാണെങ്കിൽ വായിക്കും, അതാണ് ഞാൻ പറയുന്നത്, ഇല്ലെങ്കിൽ ഇല്ല. അത്രേ ഉള്ളൂ. വിവാദം അതിനെ സംബന്ധിച്ച് വലിയൊരു പ്രസക്തിയുള്ള കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആടുജീവിതം അറബി നാടുകളിൽ ചിലയിടത്ത് നിരോധിച്ചപ്പോൾ ഇതുപോലൊരു ആവിഷ്കാര സ്വാതന്ത്ര്യ ലംഘനമല്ലേ അങ്ങും നേരിട്ടത്? ഭരണകൂടങ്ങളും മതവും ജാതിയും അധികാരവും ഒക്കെ എല്ലാ കാലത്തും അക്ഷരങ്ങളെ ഭയന്നിട്ടു തന്നെയുള്ളൂ. അത് ഏത് തരത്തിലുള്ള ആവിഷ്കാരത്തെയും വളരെ സംശയത്തോടുകൂടി നോക്കിക്കാണുകയും അതെല്ലാം തന്നെ തങ്ങൾക്കെതിരെ തിരിച്ചുവെച്ച നാവുകളാണ് എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആടുജീവിതം ഒരുപക്ഷെ നമ്മളൊരു സാധാരണക്കാരൻ വായിച്ചാൽ അത് ഒരിക്കലും ഏതെങ്കിലും അറബ് ദേശത്തിനെതിരെയുള്ള ഒന്നായി തോന്നില്ല, വളരെ സാധാരണമായ ഒരു ജീവിതം പറയുന്ന ഒരു നോവൽ. പക്ഷേ അത് ഭരണകൂടത്തിൻ്റെ നാവ് വായിച്ചപ്പോൾ അല്ലെ ഭരണകൂടത്തിൻ്റെ ചില ആളുകൾ വായിച്ചപ്പോൾ അത് അതിനെ നിഷേധാത്മകമായി കാണുന്ന അതിനെ മോശമായി ചിത്രീകരിക്കുന്ന ഒന്നായി കണ്ടു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് പ്രസിദ്ധീകരിക്കുന്ന കാലത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം ചില സംശയങ്ങൾ പല സുഹൃത്തുക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു പുസ്തകം അറബ് ദേശത്ത്, ഞാനന്ന് ഗൾഫിൽ ജീവിക്കുന്ന സമയമാണ്, അറബ് ദേശത്തിരുന്നു കൊണ്ട് എഴുതുക സാധ്യമാണോ എന്ന്. കാരണം അത്തരത്തിലല്ലാത്ത പല സംഭവങ്ങളും അക്കാലത്ത് ഗൾഫ് നാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. ശവന്തീനി ഉറുമ്പുകൾ എന്ന് പറയുന്ന ഒരു നാടകം ഷാർജയിൽ അവതരിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ അവിടുത്തെ 7 മലയാളികൾക്ക് ആദ്യം വധശിക്ഷ വിധിക്കുകയും പിന്നീട് അത് ജീവപര്യന്തം തടവായി മാറ്റുകയും ചെയ്ത ഒരു സംഭവമുണ്ട്. അതോടുകൂടി മലയാള അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് എഴുതുന്ന എല്ലാ എഴുത്തുകാരും വളരെ എന്താണ് ശ്രദ്ധാലുക്കളാവുകയും ആ ദേശത്തിനെതിരെയോ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെയോ യാതൊന്നും തന്നെ തങ്ങളുടെ പുസ്തകങ്ങളിലോ കൃതികളിലോ ഇല്ലാതെ വരുന്നത് ഒരു ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഗൾഫ് എഴുത്ത് ഒരു തരത്തിൽ വന്ധീകരിക്കപ്പെട്ടു പോയത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കൊച്ചുബാബ എത്രയോ ദീർഘകാലം ഗൾഫിലുണ്ടായിരുന്നെങ്കിൽ പോലും ഇറച്ചി എന്ന ഒരു കഥയിൽ വളരെ സൂക്ഷ്മമായി വളരെ നേർത്ത രീതിയിൽ അറബ് ദേശത്തെ ഒന്ന് അടയാളപ്പെടുത്തുക മാത്രം ചെയ്തൊഴിച്ചാൽ അവിടെ നിന്ന് എഴുതുന്ന ബഹുഭൂരിപക്ഷം എഴുത്തുകാരും ഗൾഫിനെ സ്പർശിക്കാതെ നാടിനെക്കുറിച്ച് മാത്രം എഴുതിക്കൊണ്ടിരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഭരണകൂടത്തിൻ്റെ ഒരു വെല്ലുവിളിയാണ്. തങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഞാൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ചെന്നത് എന്തെങ്കിലും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്നതിനോ അല്ലെങ്കിൽ എന്താണ് സാഹിത്യ പ്രവർത്തനം നടത്തുന്നതിനോ അല്ല, എന്താണ് അന്നം തേടി ചെന്നവരാണ്, ഉപജീവനാർത്ഥം ചെന്നവരാണ്, കരവർ തൊഴിലാളികളായി ചെന്നവരാണ്. ഞങ്ങളെ സംബന്ധിച്ച് അതാത് ദിവസം പുലർന്നു പോവുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആടുജീവിതം എഴുതാൻ എനിക്ക് അവസരമുണ്ടാവുകയും ഞാനതിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ഞാൻ എന്നോട് ചോദിച്ചത്, ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ് എങ്കിൽ പോലും
ആ എഴുത്തിൽ എനിക്ക് സത്യസന്ധത നീതി എന്നോട് പുലർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. അങ്ങനെ പുലർത്താൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മൾ എഴുത്ത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അതിനോളം നാം പരാജയം വേറെ ഒന്നുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് എന്തും എഴുതാം. എഴുതുന്നത് നമ്മൾ നമ്മളോട് സത്യസന്ധത പുലർത്തുന്നുണ്ടോ, നമ്മളുടെ എന്താണ് ഇച്ഛകൾക്കനുസരിച്ച് നമ്മളുടെ ബോധ്യങ്ങൾക്കനുസരിച്ചാണോ അത് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്നോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. അത് തൃപ്തിപ്പെടുത്തി തന്നെ വേണം എഴുതാൻ എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അത് സാധ്യമാകുകയും ചെയ്തു. പക്ഷേ സ്വാഭാവികമായും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് നിഷേധാത്മകമായ ഒരു നിലപാടുണ്ടാവുകയും ഒന്ന് രണ്ട് രാജ്യങ്ങൾ അത് നിരോധിക്കുകയും ചെയ്തുവെങ്കിൽ പോലും അക്കാഡമിക് തലത്തിൽ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ അബുദാബി യൂണിവേഴ്സിറ്റിയോട് അമേരിക്കയിൽ നിന്നുള്ള ഒരു മാസിക ചോദിച്ചു ഗൾഫിനെ കുറിച്ച് അറിയാൻ ഏത് കൃതികൾ എത്ര ഗൾഫിനെ കുറിച്ച് അറിയാനുള്ള 10 കൃതികളുടെ പേര് നിർദ്ദേശിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അബുദാബി യൂണിവേഴ്സിറ്റി തന്നെ നിർദ്ദേശിച്ച 10 പുസ്തകങ്ങളിലൊന്ന് ആടുജീവിതമായിരുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല അറബ് ഭാഷയിൽ പ്രസിദ്ധീകരിച്ചു വന്ന നിരവധി ട്രാൻസ്ലേഷൻസ് എൻ്റെ അറബ് ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേറ്റർ എനിക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ പറയുന്നത് അറബ് ദേശത്തിനെതിരെ തിരിച്ചു പിടിച്ച ഒരു കണ്ണാടിയാണ് ഈ നോവൽ. സ്വാഭാവികമായിട്ടും നമ്മൾ എങ്ങനെയാണ് ഇതര രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളോട് പെരുമാറുന്നത് എന്ന് ഒരിക്കൽ കൂടി വിചിന്തനം ചെയ്യാൻ ഈ നോവൽ നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് അത് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അത് നിരോധിക്കപ്പെടുമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അരീഷനെ നേരിട്ടതുപോലെയുള്ള ആക്രമണങ്ങൾ നേരിടുമോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഒക്കെ മുറിപ്പെടുത്തുമോ എന്ന് വിചാരിച്ചാണ് നമ്മൾ എഴുതാൻ വേണ്ടിയിരിക്കുന്നതെങ്കിൽ അവിടെ വെച്ച് നമ്മൾ സെൽഫ് സെൻസറിങ് ആരംഭിച്ചു തുടങ്ങും. അവിടെ നമ്മുടെ എഴുത്ത് ഏതാണ്ട് വന്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ അവിടെയും ഇവിടെയും തിരുത്താൻ തുടങ്ങുന്നു. അതല്ലാതെ നമുക്ക് പറയാനുള്ളത് സത്യസന്ധമായി പറയണം. അപ്പോൾ അതിനുശേഷം അല്ലറേബിന് ഓവർ ഫാക്ടറിയും മുല്ലപ്പൂ നിർമ്മുള്ള പകലുകളും എഴുതുമ്പം എനിക്കറിയാം അവിടെ ഇരുന്നു കൊണ്ട് ഒരു കാരണവശാലും ഈ നോവൽ പൂർത്തീകരിക്കാൻ കഴിയുകയോ അല്ലെങ്കിൽ പൂർത്തീകരിക്കാതെ തന്നെ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്ന് ഉള്ളത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പതിയെ ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരാൻ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ നോവൽ പ്രസിദ്ധീകരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം അത്തരത്തിൽ അറബ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്ന നോവലാണ് എന്നുള്ളതാണ്. അപ്പം എല്ലാ കാലത്തും ഇത് ഭരണകൂടങ്ങൾ അക്ഷരങ്ങൾക്കെതിരെ ആയിരുന്നത് കൊണ്ട് നമ്മൾ അതിനെ ഒരു തരത്തിലും വകവെച്ച് കൊടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം നമുക്ക് മുന്നിൽ കടന്നുപോയിട്ടുള്ള നമുക്ക് മാർഗദർശികളായിട്ടുള്ള അനേകം എഴുത്തുകാരുണ്ട്. ഇവരോരോരുത്തരും അവരുടെ ധീരതയിൽ നിന്ന് എഴുതിയ എഴുത്തുകളാണെന്ന് വലിയ പുസ്തകങ്ങളായി വലിയ സാഹിത്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അവർ ഭീരുക്കളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയൊരു നിര സാഹിത്യം നമുക്ക് ലഭ്യമാകുമായിരുന്നില്ല എന്നുള്ളതാണ്. അവർ ഭരണകൂടങ്ങളെയും അധികാരത്തെയും മതത്തെയും ഭയപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ ജയിലിൽ പോയിട്ടുണ്ടാവാം, കഴുമരങ്ങളിൽ ഏറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. എങ്കിൽ പോലും തങ്ങൾ അക്ഷരങ്ങൾക്ക് വേണ്ടി നിൽക്കും, സത്യസത്യമായി പറയാനുള്ളത് പറയും എന്നുള്ള ഒരു നിലപാട് അവർ സ്വീകരിച്ചിരുന്നു എന്നുള്ളത് പുതിയ കാലത്തെ എഴുത്തുകാർ ഓരോരുത്തരും മനസ്സിൽ വഹിക്കേണ്ടതും തങ്ങൾക്ക് പറയാനുള്ളത് പറയാനുള്ള ആർജവം അവരിൽ നിന്ന് നേടിയെടുക്കണം ചെയ്യണം എന്നാണ് ഞാൻ കരുതുന്നത്. അത് പൂർണ്ണ അർത്ഥത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അതിനുള്ള പൂർണ്ണത്തിലുള്ള സ്വാതന്ത്ര്യം എൻ്റെ ഉള്ളിലുണ്ടെന്നും അതിനുള്ള ആവേശം എൻ്റെ ഉള്ളിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അതിനുവേണ്ടിയുള്ള 100% അല്ലെങ്കിൽ പോലും 99% ഞാൻ എന്നോട് നീതി പുലർത്തിക്കൊണ്ട് നിൽക്കാനുള്ള ശ്രമം ഞാൻ എല്ലാ കാലത്തും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് നിരോധനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികളെക്കുറിച്ചോ ഞാൻ ആകുലപ്പെടുന്നില്ല. കാരണം നമ്മളെക്കാൾ നിരോധനങ്ങളും ഭീഷണികളും നേരിട്ട അനവധി എഴുത്തുകാർ നമ്മുടെ മുന്നിൽ വലിയ വഴിവിളക്കായി നിൽക്കുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്ന രണ്ട് കാര്യങ്ങൾ ഒരിക്കലും ഒരു ഭരണകൂടവും ആർക്കും കൊണ്ടുതരുന്ന സാധനങ്ങളല്ല, പിടിച്ചു വാങ്ങിയതാണ്, ജനങ്ങൾ പിടിച്ചു വാങ്ങി. ജനാധിപത്യം രാജഭരണകാലത്ത് നിന്ന് ജനാധിപത്യം വലിയ സമരങ്ങളിൽ കൂടെ പിടിച്ചെടുത്തത്. അതുപോലെ എഴുതാനുള്ള സ്വാതന്ത്ര്യവും പിന്നെ പറഞ്ഞത് തന്നെ വലിയ എഴുത്തുകാർ ഒരുപാട്, നമ്മളൊക്കെ ജനാധിപത്യരായിട്ട് ജീവിക്കുന്നതെങ്കിൽ പേരുള്ള ജനാധിപത്യം ഉണ്ടെന്നെങ്കിലും പറയാം. പക്ഷേ വളരെ ഏകാധിപത്യ ഭരണകൂടങ്ങളുടെ കാലത്ത് വളരെ ശക്തമായി വളരെ ധൈര്യത്തോടു കൂടി എഴുതിയത് കൊണ്ടാണ് അതിൻ്റെ ബാക്കി എന്നുള്ളവർക്ക് എഴുതാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ്, അത് പിടിച്ചെടുക്കേണ്ടതാണ് നമ്മൾ ആ സ്വാതന്ത്ര്യം. ഭരണകൂടത്തിൽ നിന്ന് മാത്രമല്ല സവർണ മേധാവിത്വത്തിൽ നിന്ന് കൂടിയുള്ള പിടിച്ചെടുക്കൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത കാലത്ത് ഞാൻ
പറക്കവി സംസാരിക്കാൻ പോകുന്നതിന് വേണ്ടി ധാരാളം രേഖകൾ പരിശോധിക്കുമ്പോൾ പത്തനംതിട്ടയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ മോലൂർ നടത്തിയിട്ടുള്ള ഭാഷയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ധാരാളം വായിക്കാനുള്ള ഒരവസരം നേരത്തെയും വായിച്ചിട്ടുണ്ട് എങ്കിൽ പോലും കൂടുതൽ ഒന്നുകൂടെ ആവർത്തിച്ച് വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ എന്താണ് കവി ഭാരതവും കവി രാമായണവും തമ്മിലുള്ള ഒരു തർക്കത്തെക്കുറിച്ച് രാജഗോപാലനൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അന്നത്തെ കാലത്ത് ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ആ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പറയുന്നത് എല്ലാ കവികളോടും ആവശ്യപ്പെടുന്നു മലയാളത്തിലെ പ്രശസ്തരായ കവികളുടെ പേരുകളെല്ലാം ഉൾക്കൊള്ളിച്ച് അവരെ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളായി ഊഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിത്രീകരിച്ചുകൊണ്ട് ഒരു മഹാകവിത പ്രസിദ്ധീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ പ്രസിദ്ധീകരിക്കും അവർ പത്രത്തിൽ പരസ്യം കൊടുക്കുമ്പോൾ തന്നെ മൂലൂർ ആവശ്യപ്പെടുകയാണ്. ഇതിനകത്ത് അവർണരായ കവികളെ കൂടി ദയവായി ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടെങ്കിൽ പോലും കവിഭാരതം പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ അതിനകത്ത് ഒരു അവർണ കവികളുടെയും പേരുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് അതിൽ രോഷാകുലനായി അതിന് ബദലായിട്ടാണ് മൂലൂർ എന്താണ് കവി രാമായണം എന്ന് പറയുന്ന ഒരു കവിത വലിയ ദീർഘകവിത എഴുതി പ്രസിദ്ധീകരിക്കുന്നു. അതിനകത്ത് മലയാളത്തിലെ 109 കവികളുടെ പേരുകൾ ഉണ്ടായിരുന്നു. അതിനകത്ത് സവർണ അവർണ വ്യത്യാസങ്ങളില്ലാതെ അദ്ദേഹം ഓരോ കവികളെയും അവതരിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷമുണ്ടായ ഒരു വലിയ തർക്കമുണ്ട്. അതായത് സവർണ കവികളുടെ പലരെയും പേരിൽ പേരുകൾക്ക് മുമ്പിൽ അവറുകൾ എന്ന് ചേർത്തില്ല, അല്ലെങ്കിൽ എന്താണ് അമ്മ നായർ സമുദായത്തിൽപ്പെട്ട കവിയത്രികളുടെ പേരിന് മുമ്പ് അമ്മ എന്ന് ചേർത്തില്ല, അല്ലെങ്കിൽ മൂലൂർ തന്നെ സ്വന്തം പേരിനോടൊപ്പം പണിക്കർ എന്ന് ചേർത്തു. അങ്ങനെ തരത്തിലുള്ള വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയും അത് സാഹിത്യത്തെ വളരെയധികം എന്താണ് പ്രോത്സാഹിപ്പിക്കുകയും എന്താ അവർണരായ ധാരാളം എഴുത്തുകാർക്ക് കവിതയിലേക്ക് കടന്നു വരാനും സാഹിത്യത്തിലേക്ക് കടന്നു വരുവാൻ ഒരു വഴി വിളക്കാവുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പിടിച്ചുവാങ്ങൽ എന്ന് പറയുന്നത് അധികാരത്തിൽ നിന്ന് മാത്രമല്ല ജാതിയിൽ നിന്ന് കൂടി ഉണ്ടായിട്ടുണ്ട് സാഹിത്യത്തിൽ. നിന്ന് നമ്മൾ പത്തനംതിട്ടയിലിരുന്ന് ഈ സാഹിത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും ഓർക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ പല എഴുത്തുകാരും എന്നോട് തന്നെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് സ്വാതന്ത്ര്യമില്ല, പല തരത്തിലുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വിചാരിക്കുമോ എന്ന് ഒരു കഥാപാത്രത്തെക്കുറിച്ച് എഴുതുമ്പോൾ നമ്മൾ എഴുതുമ്പം വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ ഇത് വായിച്ചാൽ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ഭീതികളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് എഴുതുന്നത്. പലപ്പോഴും ആരെയെങ്കിലും ചിലരെയെങ്കിലും മുറിപ്പെടുത്താതെ നമുക്കൊരു ഒരു സാഹിത്യം സൃഷ്ടിക്കുക സാധ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾ തന്നെ എന്തോ ചില ദേവലാദികളിൽ പെടുകയും ആകുലതകളിൽ പെടുകയും സമൂഹത്തിനെതിരെ ഒരു രോഷം നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സാഹിത്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത്. നമ്മൾ സമൂഹത്തോട് പരമാവധി സമരസപ്പെട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഇപ്പോഴത്തെ വ്യവസ്ഥയിൽ നമ്മൾ തൃപ്തരാണ് എങ്കിൽ, ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളോടും നമ്മൾ സമരസപ്പെട്ടാണ് പോകുന്നതിൽ ഒരുപക്ഷെ നമ്മളുടെ ഉള്ളിൽ നിന്നൊരു കഥ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സമരസപ്പെടലില്ലായ്മ അല്ലെങ്കിൽ നമുക്ക് ഒരു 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 വെപ്രാളം, നമുക്കൊരു ഒരു ഭീതി അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ഒരു വിയോജിപ്പ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ഒരു കഥയുണ്ടാവുന്നത്. സ്വാഭാവികമായും ഈ വിയോജിപ്പ് ഈ ഭീതി ഒക്കെ മറ്റൊരാൾ ആരോ ഒരാൾക്ക് മുറിവുണ്ടാക്കുന്നതാണ്. ചിലപ്പോൾ അത് ഒരു ഭരണാധികാരിയാവാം, അതല്ലെങ്കിൽ ഒരു ജാതി വേദാളനാവാം, അല്ലെങ്കിൽ അത് മറ്റൊരാളാവാം. ആർക്കെങ്കിലും ഒരാൾക്ക് മുറിവില്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സാഹിത്യം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് വേറെ ടൈപ്പ് സാഹിത്യമുണ്ട്, അത് എഴുതാം. പക്ഷേ ഞങ്ങളൊരു ഗൗരവ സാഹിത്യത്തിലാണ് എങ്കിൽ നിശ്ചയമായിട്ടും അത് ആരെയെങ്കിലും മുറിപ്പെടുത്തും. അപ്പം മുറിപ്പെടുത്തും എന്ന ബോധ്യത്തോടു കൂടി തന്നെ വേണം നമ്മൾ എഴുതാൻ. സ്വാഭാവികമായിട്ടും അതിന് പ്രതികരണങ്ങൾ ഉണ്ടാവും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുക നമ്മളുടെ ലക്ഷ്യമല്ല എന്ന ഒരു ബോധ്യം, എല്ലാവരിൽ നിന്നും അംഗീകാരങ്ങൾ പിടിച്ചെടുക്കുക എന്ന് നമ്മുടെ പദ്ധതിയിൽപ്പെട്ടതല്ല എന്നൊരു വിചാരമുണ്ടെങ്കിൽ നമുക്ക് എഴുത്ത് കൂടുതൽ ഗൗരവമായി
കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.